ഒരുപാട് സമയം മിണ്ടാതിരുന്നു കൊണ്ട് അയാളെ വേദനിപ്പിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? ദയവ് ചെയ്തത് മാറ്റണം കേട്ടോ. നല്ല പെയിൻഫുൾ ആണ്. അയാൾക്കല്ല, നിങ്ങൾക്ക്. ഇപ്പോഴല്ല. പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? വാല്യൂ കൂടാൻ വേണ്ടിയിട്ടല്ലേ? ഒരുപാട് സമയം മിണ്ടാതിരിക്കുന്നത് ഒരുപാട് വാല്യൂ കൂടാൻ വേണ്ടിയിട്ട്. വാല്യൂ കൂടുന്നു എന്ന് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അയാൾ ബെഗ് ചെയ്യുമ്പോൾ അല്ലേ? പക്ഷേ അയാൾ ഒരുപാട് ബെഗ് ചെയ്തിട്ടും നിങ്ങളുടെ റെസ്പോൺസ് കിട്ടാതെ വരുമ്പോൾ അയാൾക്ക് അയാളുടെ വാല്യൂ തിരിച്ചറിയാൻ തുടങ്ങും. അയാളുടെ വാല്യൂ തിരിച്ചറിയാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ യാചിക്കാൻ വേണ്ടി വരുന്നത്. പക്ഷേ അയാൾ ആ വാല്യൂ തിരിച്ചറിയുമ്പോൾ അയാൾ പതിയെ ഈ യാചന നിർത്താൻ തുടങ്ങും. പിന്നെ നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങും. അയാൾ സൈലന്റ് ആവും. അയാളുടെ സൈലൻസ് നിങ്ങളുടെ സൈലൻസ് പോലെ ആയിരിക്കില്ല. അയാൾക്ക് അയാളോടുള്ള സ്നേഹം കൊണ്ടുള്ള സൈലൻസാ. നിങ്ങൾക്ക് അയാളുടെ സ്നേഹം കിട്ടാനുള്ള സൈലൻസാ. സ്വന്തത്തോട് ഒരാൾക്ക് സ്നേഹം തോന്നി പിന്നെ സൈലന്റ് ആയാൽ അത് പൊട്ടിക്കാൻ വല്ലാത്ത പാടാണ്. സോ ബ്രേക്ക് യുവർ സൈലൻസ് ആൻഡ് ഹാവ് എ വണ്ടർഫുൾ ലൈഫ്.